ഹലോ, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടാ. വീഡിയോ എന്നിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ പോയി. ഹലോ, ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടാ. എന്നിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യം എല്ലാവർക്കും അറിയാലോ. അപ്പം നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും പിന്നെ ചുമ, കഫംകെട്ട്, തലവേദന, ജലദോഷം, അതും പനി അത് വന്നപ്പോ സംഭവം ശരിയാണ് കേട്ടോ. ഇന്നലെ എനിക്ക് നല്ല തലവേദനയായിരുന്നു, അതുപോലെ തന്നെ കഫം കെട്ടുണ്ടായിരുന്നു. ഇന്നലെ അല്ല, ഒരു 3-4 ദിവസമായിട്ട് ഭയങ്കരമായിട്ട് മേലുവേദനയും അതുപോലെ തന്നെ കഫം കെട്ടും വന്നപ്പോ ഒരു അടിപൊളി ഒരു ടിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്താണ് നമുക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സമയത്ത് നമുക്ക് ഉപകാരപ്പെടും. പുറത്തുനിന്നൊന്നും നമ്മള് ഒരു സാധനം വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കണത്. നമുക്ക് നല്ലൊരു പവർ നമുക്ക് കിട്ടും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് തീരെ ക്ഷീണിച്ച് നമ്മള് പേടിച്ചിട്ടൊക്കെ ഇരിക്കുന്ന സമയമാണ് ഇപ്പൊ. അപ്പൊ ആ സമയത്ത് നമുക്കൊരു എനർജി കിട്ടാൻ വേണ്ടിട്ട് അല്ല, രോഗം വന്ന് ചികിത്സിക്കണേക്കാളും നല്ലത് വരാതെ നോക്കണതല്ലേ. അപ്പൊ കുട്ടികൾക്കും വലിയവർക്കും ഏത് പ്രായത്തിലും കഫക്കെട്ട് മാറാൻ ഇത് നല്ലതാണ്, വളരെ നല്ലതാണ്. തുറക്കാനും ചുമ, തൊണ്ടയില് കഫക്കെട്ട്, അതുപോലെ തന്നെ നമ്മുടെ ചെസ്റ്റിലൊക്കെ കഫക്കെട്ടിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ് ഈ സാധനം. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല കുറവുണ്ടായിരിക്കും. എനിക്ക് അനുഭവമുള്ള കാരണം എന്റെ പരീക്ഷണ വസ്തു എന്ന് പറയാറില്ലേ, എനിക്ക് ഇവിടെ പരീക്ഷിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. ഏതെങ്കിലും ചെടികളൊക്കെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനലൊക്കെ കയറി കാണണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്താം. അപ്പൊ ഇതെങ്ങനെ ചെയ്യുന്നത് കണ്ടു നോക്കിയാലോ. കഫക്കെട്ടിന് മാത്രമല്ല, നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഈ ഒരു മരുന്നിന് നല്ലൊരു കഴിവുണ്ട്. അപ്പം നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഏതൊരു ഇല ഇട്ടിട്ടാണ് കൂട്ടണേന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ആര്യവേപ്പില എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കണു. കക്കണ വേപ്പിൻ്റെ അല്ല, അത് നമുക്കൊരു കതിര വേണ്ടോ, നല്ല കയ്പായിരിക്കും. അപ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മരുന്നിൻ്റെ ഒപ്പം ആ ഒരു ഇലയും കൂടി നമ്മൾ ചേർക്കണത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നല്ല തുളസിയുടെ ഇലയാണ് കേട്ടോ. ഈ നല്ല വയലറ്റ് ഷെയ്ഡുള്ള തുളസിയുടെ ഇലയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കുറച്ചധികം തുളസിയുടെ ഇല പൊട്ടിച്ചെടുക്കാണ് കേട്ടോ. അടുത്തത് നമുക്ക് വേണ്ടത് കുറച്ച് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടാ. ഇതിന് നിങ്ങളൊരു പേര് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, വീണ്ടും ഞാൻ മറന്നു. അപ്പൊ ഇത് പൊട്ടിച്ചിപ്പോ ലെവലായിണ്ട്, പക്ഷെ പുതിയത് മുളച്ചു വരും. അപ്പൊ ഇതിൽ നിന്ന് കുറച്ച് ഇലകളും കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പൊ ഈ 3 ഇലകളാണ് ഇലകളായിട്ട് വേണ്ടത്. ബാക്കിയൊക്കെ നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന സംഭവങ്ങളാണ് കേട്ടാ. അപ്പൊ ഇതും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ആദ്യം പറഞ്ഞു തരാം കേട്ടാ. ഫസ്റ്റ് ഞാൻ എടുത്തിരിക്കുന്നത് ആര്യവേപ്പില, കക്കണ വേപ്പിന്റെ ഇല എന്ന് പറയണ ആര്യവേപ്പില. ഒരു കതിര്, അധികം വേണ്ട, കയ്പ് കൂടും. പിന്നെ നമ്മൾ നേരത്തെ പറിച്ച പനിക്കൂർക്കയുടെ ഇല, തുളസിയുടെ ഇല, ഇത് കുറച്ചധികം കുരുമുളക്, ഇതൊരു കഷ്ണം ചുക്ക്, ഇതൊരു കഷ്ണം പട്ട, ഇത് ഒരു ഏലക്കായ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, നല്ല ജീരകം, ചെറിയ ജീരകം എന്ന് പറയുന്ന ജീരകം, പിന്നെ ചുവന്നുള്ളി, ഒരച്ച് ശർക്കര, കുറച്ച് നെയ്യ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒരു തരി പോലും വെള്ളമില്ലാണ്ട് ഇത് എല്ലാം കൂടിയിട്ട് നമ്മൾ നല്ല പോലെ അരച്ചു കൊണ്ടുവരാണ്. അപ്പോൾ മിക്സിയിലിടുമ്പോൾ ശർക്കര ഒന്ന് ചെറുതാക്കി ഇട്ടോളാം, അല്ലെങ്കിൽ മിക്സിയുടെ പല്ല് പോവും. പല്ല് കേടാക്കിയിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്. അപ്പൊ ഇതെല്ലാം കൂടിയിട്ട് ഞാൻ അരച്ചിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടാ. അപ്പൊ നമ്മളിത് നല്ല പോലെ അരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അരച്ചുണ്ട്, ഇത്രയ്ക്ക് ഉള്ളോട്ട് അരച്ചു കഴിഞ്ഞാൽ. അപ്പൊ അളവ് വേണമെന്നുള്ളൊരു കൂടുതൽ എടുക്കാം. ഒരു 2-3 ആഴ്ചയൊക്കെ കേടാവാതിരിക്കും. കക്കണ വേപ്പിന്റെ ഇല ഇട്ടുണ്ട്. അപ്പൊ കയ്പുള്ളവര്, കയ്പ് തോന്നണവര് ശർക്കര കൂട്ടിയിടാണ്ട് നമ്മള് തീ കത്തിക്കാണ്. തീ കത്തിച്ചിട്ട് ആവശ്യത്തിന് നെയ്യാണ് ഏറ്റവും നല്ലത്. നെയ്യ് ഇല്ലെങ്കിൽ മാത്രം നമുക്ക് നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. നെയ്യാണ് എപ്പോഴും നല്ലത്. അപ്പൊ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടാ. നെയ്യ് ചൂടായിട്ട് വരുമ്പോ നമ്മൾ ഈ അരച്ചു വെച്ചിട്ടുള്ള മരുന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യണത്. പിന്നെ അതിന്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ മാറി നമുക്കിത് നല്ല ഗുളിക പോലെ ഉരുട്ടിയെടുക്കാൻ പറ്റും ഇങ്ങനെ ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കുഴമ്പ് പരുവത്തിൽ കഴിക്കുമ്പോൾ നമുക്ക് ചിലർക്ക് ഛർദ്ദിക്കാനൊക്കെ ഉള്ള ഒരു ടെൻഡൻസി വരും. ഇതാവുമ്പോൾ നമുക്ക് ശരിക്കും ഒരു ഗുളികയുടെ പരുവത്തിലാക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. കംപ്ലീറ്റ് കളയാണ്. അപ്പൊ നമുക്ക് കുറച്ചധികം നാള് കേടാവാണ്ട് എടുത്തു വെക്കാൻ പറ്റും. നമ്മൾ ലേഹ്യങ്ങളൊക്കെ ഉണ്ടാക്കില്ലേ, ഉള്ളി ലേഹ്യം, അങ്ങനെ ഓരോ ലേഹ്യങ്ങളൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു ഇതുപോലെ തന്നെ. നമ്മുടെ മരുന്ന് നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. കയ്യിലേക്ക് ചിലപ്പോ പൊട്ടി തെറിക്കും. അപ്പൊ ഇത്തിരി വലിയൊരു സ്പൂണാ കയ്യിലെടുത്തിട്ട് നിങ്ങൾ ഇളക്കിയാൽ മതി. അതിന്റെ വെള്ളം പറ്റുന്ന സമയത്താണ് മുകളിലേക്ക് അതിങ്ങനെ തെറിക്കണത്. നമ്മൾ കൂടുതൽ നാള് കേടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ കൂടുതൽ ഡ്രൈ ആക്കാം.
അല്ലെങ്കിൽ ഈ ഒരു കുഴമ്പ് പരുവത്തിൽ തന്നെ കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പച്ചക്കുത്ത് മാറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ഡ്രൈ ആക്കി എടുത്താൽ ചെറിയ ഗുളിക പോലെ ഉരുട്ടിയിട്ട് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഇവിടെ അങ്ങനെ ആക്കിയിട്ട് വെക്കാറ്. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോന്നെടുത്ത് കൊടുക്കാൻ വേണ്ടു. ഇതുപോലെ നമുക്ക് ഗുളിക ഫോമിൽ കുറച്ച് നന്നായിട്ട് മൊരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ചെറിയ ഉണ്ടകളാക്കിയിട്ട് നമ്മുടെ നമ്മൾ അതെല്ലാതും ഇതുപോലെ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. നിർബന്ധമില്ല, കഴിക്കാൻ സുഖത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യണത്. ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് അത് ചെയ്യാം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ എൻ്റെ എല്ലാ ചങ്ങായിമാർക്കും ഒരുപാട് നന്ദി.